ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും സമാധാനവും സ്നേഹവും കരുണയും വാത്സല്യവും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ആരാധനാ വത്സരത്തിലെ ധനഹ കാലത്തിൻ്റെ 8ാം വാരത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണല്ലോ. ഈ ദിനം ധ്യാനത്തിനായി സഭാമാതാവ് നമുക്ക് നൽകുന്ന വചനഭാഗം വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 9-ാം അധ്യായം 35 മുതൽ 10-ാം അധ്യായം 4 വരെയുള്ള തിരുവചനങ്ങളാണ്. ഈ വചനഭാഗത്ത് ഈശോ തൻ്റെ 12 ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്ന സംഭവമാണ് വിവരിക്കുന്നത്. ഈശോ ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്നതിൻ്റെ സാഹചര്യം എന്താണെന്നും അവരുടെ ദൗത്യം എന്താണെന്നുമൊക്കെ ഈ വചനഭാഗത്ത് എടുത്തു പറയുന്നുണ്ട്. ഈശോയ്ക്ക് ഈ ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്നതിന് മുമ്പായി അതിനൊരു കാരണമുണ്ട് എന്ന് ഈ വചനഭാഗം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ഈശോ ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലുമൊക്കെ ചുറ്റി സഞ്ചരിച്ച് 2-3 കാര്യങ്ങൾ ചെയ്തു പോന്നു. ഒന്ന്, സുവിശേഷം പഠിപ്പിച്ചു. 2, സുവിശേഷം പ്രസംഗിച്ചു. 3, അവരുടെ രോഗങ്ങളും വ്യാധികളും സുഖപ്പെടുത്തി. ഇങ്ങനെ പഠിപ്പിച്ചും പ്രസംഗിച്ചും രോഗങ്ങൾ സുഖമാക്കിയും കർത്താവ് നീങ്ങുമ്പോൾ ധാരാളം ആളുകൾ ഈശോയുടെ ചുറ്റും കൂടുകയാണ്. ഈശോയുടെ ചുറ്റും കൂടുമ്പോൾ ഈശോയ്ക്കുണ്ടായ ഒരു മനോഭാവം അല്ലെങ്കിൽ ഈശോയുടെ വികാരം എന്താണ്? അത് വളരെ വ്യക്തമായിട്ട് വചനം പറയുന്നുണ്ട്. ഈശോയ്ക്ക് അവരുടെ മേൽ അനുകമ്പ തോന്നി, അലിവ് തോന്നി എന്നാണ് പറയുന്നത്. എന്തുകൊണ്ടായിരിക്കാം? ഇവർ ദാഹത്തോടുകൂടിയാണ് ഈശോയുടെ വചനം കേൾക്കുവാനായിട്ട്, ഈശോയുടെ പ്രബോധനങ്ങൾ കേൾക്കുവാനായിട്ട്, സൗഖ്യം നേടുവാനായിട്ട് ഓടിക്കൂടുന്നത്. ഇതുവരെയും അവർക്ക് ഇപ്രകാരമുള്ള ഒരു പ്രബോധനമോ ഇപ്രകാരമുള്ള ഒരു രോഗശാന്തിയോ ഒന്നും ലഭിച്ചിരുന്നില്ല. ഈശോയുടെ വരവോടുകൂടി അവർക്ക് വലിയ ഒരു ആശ്വാസത്തിൻ്റെ അനുഭവമായിട്ടത് മാറുകയാണ്. അതുകൊണ്ടാണ് ഈശോയ്ക്ക് അവരുടെ മേൽ അനുകമ്പ തോന്നുന്നത്. അവർക്ക് ആശ്വാസമായി മാറുകയാണ് ഈശോ. അതുകൊണ്ട് അതിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് ശിഷ്യന്മാരോട് പറയുന്നത്, വിളവിൻ്റെ നാഥനോട് നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ. വിലക്കാർ കുറവാണ്, വിളവോ അധികം. ഇവിടെ വേലക്കാർ എന്ന് പറയുന്നത് കർത്താവിൻ്റെ ശുശ്രൂഷ ചെയ്യുവാൻ, കർത്താവിൻ്റെ നാമത്തിൽ മറ്റുള്ളവരെ ആശ്വസിപ്പിക്കുവാൻ, കർത്താവിൻ്റെ നാമത്തിൽ മറ്റുള്ളവർക്ക് സൗഖ്യം പകരുവാൻ, കർത്താവിൻ്റെ സുവിശേഷം പ്രസംഗിക്കുവാൻ വേലക്കാർ ചുരുക്കമാണ്. അതുകൊണ്ട് കർത്താവ് ശിഷ്യന്മാരോട് തന്നെ പറയുകയാണ്, നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ. കാരണം ധാരാളം ആളുകൾ തിരഞ്ഞെടുക്കപ്പെടേണ്ടിയിരിക്കുന്നു കർത്താവിൻ്റെ ശുശ്രൂഷകൾ ചെയ്യുവാൻ. ഇവിടെ ഒരു കാര്യം പ്രത്യേകമായിട്ടും ഓർമ്മിക്കേണ്ടത്, കർത്താവിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർ കർത്താവിൻ്റെ പ്രവൃത്തികൾ ചെയ്യുവാൻ വിളിക്കപ്പെട്ടവരാണെന്നുള്ള വലിയ ഒരു ചിന്ത ഈ വചനം നമുക്ക് നൽകുന്നുണ്ട്. കർത്താവിൻ്റെ പ്രവൃത്തി എന്താണ്? സുവിശേഷം പ്രസംഗിക്കുക, അറിവില്ലാത്തവരെ പഠിപ്പിക്കുക, രോഗങ്ങളും വ്യാധികളും സുഖപ്പെടുത്തുക. ഈ ദൗത്യങ്ങൾ ചെയ്യുക എന്നുള്ളത് ഒരു ഈശോ ശിഷ്യൻ്റെ, ഒരു ക്രിസ്തു ശിഷ്യൻ്റെ ദൗത്യമാണ് എന്ന് ഈ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുമ്പോൾ അതിനോട് ചേർന്ന് മറ്റൊരു കാര്യം കൂടി കർത്താവ് പറയുകയാണ്, നിങ്ങൾ പ്രാർത്ഥിക്കുന്നവരായി മാറണം. നല്ല തിരഞ്ഞെടുപ്പുണ്ടാകണമെങ്കിൽ പ്രാർത്ഥിക്കുന്നവരായി മാറണം. വിളവിൻ്റെ നാഥനോട് പ്രാർത്ഥിക്കണം. അങ്ങനെ പ്രാർത്ഥിക്കുന്നവർക്ക് മാത്രമേ തിരഞ്ഞെടുപ്പിലേക്ക് കടന്നു വരുവാൻ സാധിക്കുകയും ആ തിരഞ്ഞെടുപ്പ് ഒരു വലിയ ദൈവാനുഭവമാക്കി മാറ്റുവാനും അത് ദൈവിക മഹത്വത്തിനായിട്ട് സമർപ്പിക്കുവാനും സാധിക്കുകയുള്ളൂ എന്ന് കർത്താവ് ശിഷ്യന്മാരെ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, ഈ വചനഭാഗം നമുക്ക് നൽകുന്ന
വലിയ ഒരു ചിന്ത ഇതുതന്നെയാണ്. കർത്താവിൻ്റെ ശിഷ്യന്മാർ പ്രാർത്ഥിക്കണമെന്ന് കർത്താവ് നിർദ്ദേശിക്കുമ്പോൾ കർത്താവിൽ വിശ്വാസമർപ്പിക്കുന്ന എല്ലാ മക്കളും ആശ്വാസം ലഭിക്കണമെങ്കിൽ പ്രാർത്ഥനാ നിരതമായ ജീവിതം നയിക്കണം എന്ന് തന്നെയാണ്. നമ്മുടെ ഓരോരുത്തരെയും അനുദിന ജീവിതത്തിൽ പ്രാർത്ഥനയ്ക്ക് ഏറെ പ്രാധാന്യം കൊടുക്കണമെന്ന് ഈ ആരാധനാ വത്സരകാലം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കുന്നവരായി മാറാം, എപ്പോഴും ദൈവസന്നിധിയിലേക്ക് തിരിഞ്ഞിരിക്കുന്നവരായി മാറാം. അപ്രകാരം തിരഞ്ഞെടുക്കപ്പെടുന്നവരായി മാറുമ്പോഴാണ് ഈശോയുടെ സത്ഫലങ്ങൾ പുറപ്പെടുവിക്കുവാൻ, ഈശോയുടെ സുവിശേഷത്തിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നവരായി ശിഷ്യന്മാർ മാറുന്നത്. ഇനി 10-ാമത്തെ അധ്യായത്തിലേക്ക് കടക്കുമ്പോൾ ആദ്യ ഭാഗത്ത് പറയുന്നത് ശിഷ്യന്മാരുടെ ദൗത്യത്തെക്കുറിച്ചാണ്. അത് കർത്താവ് ഇവിടെ ചെയ്ത 9-ാം അധ്യായത്തിൻ്റെ അവസാന ഭാഗത്ത് നമ്മൾ കണ്ട അതേ ആശയം തന്നെ 10-ാം അധ്യായത്തിൻ്റെ ആരംഭത്തിലും പറയുകയാണ്. അതായത് ഈശോ ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുമ്പോൾ വേറെ ഒന്നിനും വേണ്ടിയല്ല, ഈശോ ഈ ലോകത്തിലായിരുന്നപ്പോൾ ചെയ്ത അതേ ദൗത്യം അതിൻ്റെ പൂർണ്ണതയിൽ നിർവഹിക്കുവാൻ വേണ്ടി മാത്രമാണ് ഈശോ തൻ്റെ ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്നത് എന്ന്. യോഹന്നാൻ്റെ സുവിശേഷം 4-ാം അധ്യായത്തിൽ സമരിയാക്കാരി സ്ത്രീയുമായുള്ള സംഭാഷണ മധ്യേ ഈശോയുടെ ശിഷ്യന്മാർ വന്ന് ഭക്ഷണം കഴിച്ചാലോ എന്ന് പറയുമ്പോൾ കർത്താവ് പറയുന്നുണ്ടല്ലോ, നിങ്ങൾ അറിയാത്ത ഒരു ഭക്ഷണം എനിക്കുണ്ട്. അപ്പോൾ ശിഷ്യന്മാർ വിചാരിച്ചു ഈ സ്ത്രീ എന്തെങ്കിലും ഭക്ഷണം കർത്താവിന് കൊടുത്തു കാണുമെന്ന്. എന്നാൽ കർത്താവ് അടുത്ത ക്ഷണത്തിൽ പറയുകയാണ്, എന്നെ അയച്ചവൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും അവൻ്റെ ജോലി പൂർത്തിയാക്കുകയുമാണ് എൻ്റെ ഭക്ഷണം എന്ന്. എന്നെ അയച്ചവൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും പിതാവിൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും അവൻ്റെ ജോലി, അവൻ ഏത് ജോലി ഏൽപ്പിച്ചുവോ ആ ജോലി പൂർത്തിയാക്കുകയുമാണ് എൻ്റെ ഭക്ഷണം എന്ന് പറഞ്ഞുകൊണ്ട് ഈശോ തൻ്റെ ദൗത്യ നിർവഹണത്തെക്കുറിച്ച് ബോധവാനാകുന്ന വചനഭാഗം നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷം 4-ാം അധ്യായത്തിൽ കാണുന്നുണ്ട്. ഇവിടെയും ഏതാണ്ട് അതുതന്നെയാണ് ഈശോ തൻ്റെ ശിഷ്യന്മാർക്ക് ഭരമേൽപ്പിക്കുന്നത്. പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്ന ജീവിതശൈലി കർത്താവിൻ്റെ ശിഷ്യന്മാർ നിർവഹിക്കണം. പിതാവ് ഭരമേൽപ്പിച്ച ജോലി പൂർത്തിയാക്കണം. അതാണ് ഒരു ക്രിസ്തു ശിഷ്യൻ്റെ ദൗത്യം. അതിൽ പരമപ്രാധാന്യം അർഹിക്കുന്നത് ഇത് 3 പഠിപ്പിക്കുക, സുവിശേഷം പ്രസംഗിക്കുക, രോഗങ്ങൾ സൗഖ്യമാക്കുക, പൈശാചിക ശക്തികളെ കീഴ്പ്പെടുത്തി ഇല്ലാതാക്കുക. സ്നേഹമുള്ളവരെ, ഈ ജോലികൾ ഒരു ക്രിസ്തു ശിഷ്യൻ്റേതാണെന്ന് പറഞ്ഞുകൊണ്ട് ഈശോ 12 ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുകയാണ്. അത് പിതാവുമായുള്ള ബന്ധത്തിൻ്റെ നിറവിൽ നിന്നുകൊണ്ട് പ്രാർത്ഥനയുടെ അന്തരീക്ഷത്തിലാണ് കർത്താവ് ഈ 12 ശിഷ്യന്മാരെയും തിരഞ്ഞെടുക്കുന്നത്. അതുകൊണ്ടാണ് അവരോട് പറയുന്നത്, നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ, വിളവിൻ്റെ നാഥനോട് നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ. ആ വിളവിൻ്റെ നാഥനോട് പ്രാർത്ഥിക്കുമ്പോൾ ആ ഒരു സമൂഹത്തെ, ശിഷ്യ സമൂഹത്തെ ഉരുവാക്കുവാനായിട്ടത് കാരണമായി തീരും. അതുകൊണ്ട് ഓരോ സഭാവിശ്വാസികളും മനസ്സിലാക്കേണ്ടത് തന്നെയാണ്, ഓരോ ശിഷ്യന്മാരും തിരഞ്ഞെടുക്കപ്പെടുന്നത്, ഓരോ പുരോഹിതരും തിരഞ്ഞെടുക്കപ്പെടുന്നത് പ്രാർത്ഥനയുടെ നിറവിൽ നിന്നുമാണ്, ദൈവിക പദ്ധതിയുടെ ഭാഗമായിട്ടാണ്. അതുകൊണ്ടാണ് യോഹന്നാൻ്റെ സുവിശേഷം 15-ാം അധ്യായം 16-ാം വാക്യത്തിൽ നാം വായിക്കുന്നത്, നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ഒരു പ്രത്യേക തിരഞ്ഞെടുപ്പാണ് പ്രാർത്ഥനയുടെ നിറവിൽ നിന്നും ഓരോ ശിഷ്യൻ്റെയും ജീവിതമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പൗരോഹിത്യം എന്ന് പറയുന്നത് അതുകൊണ്ട് പിള്ളകളിക്കാനുള്ള ജീവിതമല്ല, അത് ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പിൻ്റെ ഭാഗമാണ്. ദൈവമാണ് ഒരു പുരോഹിതനെ അഭിഷിക്തനാക്കുന്നത്, ദൈവമാണ് ഒരു പുരോഹിതനെ അഭിഷേകം ചെയ്ത് തിരഞ്ഞെടുത്ത് ദൗത്യമേൽപ്പിച്ച് പറഞ്ഞയക്കുന്നത്. അതുകൊണ്ട് ആ ദൗത്യം ഒരു പുരോഹിതനും തോന്നിവാസം ജപിക്കാൻ വേണ്ടിയുള്ളതല്ല, ദൈവത്തിൻ്റെ പദ്ധതികൾ മാത്രം ചെയ്യുവാൻ വേണ്ടിയാണ്, ദൈവത്തിൻ്റെ പ്രവൃത്തികൾ മാത്രം ചെയ്യാൻ വേണ്ടിയാണ്, ദൈവത്തിൻ്റെ ജോലി പൂർത്തിയാക്കാൻ വേണ്ടിയുള്ളതാണ്. അതുകൊണ്ട് ഓരോ പുരോഹിതനും തിരിച്ചറിയേണ്ട യാഥാർത്ഥ്യമാണ്, തങ്ങളെ ഫലമേൽപ്പിച്ച ദൗത്യം അത് പിതാവായ ദൈവമാണ്, അത് പുത്രനിലൂടെയാണ് എന്ന്. ആ ജോലി പൂർത്തിയാക്കുവാനായിട്ട് എല്ലാ പുരോഹിതർക്കും, സഭയിലെ അഭിഷിക്തരായിട്ടുള്ള എല്ലാവർക്കും അതിന് കൃപ ലഭിക്കട്ടെ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഓരോ വിശ്വാസികൾക്കും ദൗത്യമുണ്ട്. ഈ പുരോഹിതരൊക്കെ സഭയിൽ പൗരോഹിത്യ ശുശ്രൂഷ ചെയ്തുകൊണ്ട് പിതാവിൻ്റെ ഇഷ്ടം പ്രവർത്തിച്ച് പിതാവിൻ്റെ ജോലി പൂർത്തിയാക്കുവാൻ അവർക്ക് എല്ലാവിധ ശാരീരികവും മാനസികവും
ആധ്യാത്മികവുമായ പക്വത ലഭിക്കുവാൻ വിശ്വാസികളെല്ലാവരും, സഭാമക്കളെല്ലാവരും, അഭിഷിക്തരായിട്ടുള്ള എല്ലാ പുരോഹിതർക്കും വേണ്ടി പ്രാർത്ഥിക്കേണ്ടതുണ്ട്. പ്രകാരം പ്രാർത്ഥനയുടേതായ നല്ല ജീവിതം നയിച്ചുകൊണ്ട് സഭയിലെ പുരോഹിതരെല്ലാവരും ദൈവത്തിൻ്റെ ശുശ്രൂഷ മാത്രം ചെയ്യുന്നവരായി മാറുവാനും ദൈവത്തിൻ്റെ വക്താക്കളായി മാറുവാനുമുള്ള ദൈവിക കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. സഭ അതിലൂടെ കൂടുതൽ വിശുദ്ധീകരിക്കപ്പെടട്ടെ. സഭയിലെ ഓരോ പ്രവർത്തനങ്ങളും ദൈവോന്മുഖമായി മാറട്ടെ. നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.